ഹായ് ഗൈസ്, പുതിയൊരു അൺബോക്സിംഗ് വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്ന റിയൽമി 7i ആണ്. അതിന് മുമ്പ് ഇതിൻ്റെ ഹൈലൈറ്റ് ഞാൻ പറയാം. അതിൻ്റെ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ 64 MB AI കോഡ് ക്യാമറ, അതുപോലെ തന്നെ 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്, പിന്നെ 90 Hz അൾട്രാ HD ഡിസ്പ്ലേ, ഫുൾ HD ഡിസ്പ്ലേ ഇല്ല കേട്ടോ. അതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുമ്പോൾ 4GB 128 വേരിയൻറ്റിന് 13,000 രൂപ ഫ്ലിപ്കാർട്ടിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിത് പൊട്ടിക്കാം. സാധാരണ റിയൽമി ഫോൺ പോലെ തന്നെ മഞ്ഞ കവറിലാണ് അത് വന്നിരിക്കുന്നത്. 7ൻ്റെ അതേ ഡിസ്പ്ലേ അല്ല, 7ൻ്റെ കവറിനെക്കാട്ട് കുറച്ചുകൂടെ വലുതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നമുക്കിത് പൊളിച്ച് എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. വെൽക്കം ടു റിയൽമി ഫാമിലി. എല്ലാ റിയൽമി ഫോണിലുള്ളതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് എന്തായിട്ട് ഉണ്ടായില്ല. ഫോൺ ഇവിടെ നമ്മുടെ ഇജക്ഷൻ ടൂൾ ഓഫ് കവർ ഉണ്ട്. റിയൽമിയുടെ ഇതിന് മുമ്പുള്ള ഒരു ഫോണിലും കവർ ലഭിക്കത്തില്ല, അത് അഡീഷണൽ ആണ്. പിന്നെ ഇൻസ്ട്രക്ഷൻ മാനുവലൊക്കെ ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല. അത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി എന്താണെന്ന് നോക്കാം. പിന്നെ ഇത് USB ടു മൈക്രോ USB കേബിളാണ്. പിന്നെ വരുന്നത് 18 വാട്ട്സ് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ അഡാപ്റ്റർ വരുന്നുണ്ട്. പിന്നെ ഒന്നുമില്ല. നമുക്ക് ഫോൺ അഴിച്ച് നോക്കാം. സ്റ്റൈലിഷ് ആയിട്ട് ഫോൺ കാണാനൊരു ലുക്കുണ്ട്. കവറില്ലാതെ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഒന്ന് അയക്കാനായിട്ട്. ബാക്കിൽ തന്നെയാണ് പിക്കപ്പ് സെൻസർ വരുന്നത്. അതുപോലെ തന്നെ 4 ക്യാമറ ഫ്ലാഷ് ലൈറ്റും ബാക്കിൽ തന്നെ വരുന്നുണ്ട്. അതായത് നമ്മൾ 7ൻ്റെ അതേ ഡിസൈൻ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നും അതൊന്നും വരുത്തിയിട്ടില്ല. ലൈറ്റ് വെയിറ്റ് ആണ് സാധനം. 7ആയിട്ട് കമ്പയർ ഡിസൈനെ പറ്റി പറയുകയാണെങ്കിൽ 7ൻ്റെ സെയിം ഡിസൈനാണെന്ന് തന്നെ നമുക്ക് പറയാം. സൈഡിൽ സ്വിച്ചും അറേഞ്ച്മെൻറ്റ്സും ഒക്കെ അത് തന്നെയാണ് വന്നിരിക്കുന്നത്. ബൂട്ട് ചെയ്യാൻ ഇച്ചിരി ടൈം എടുക്കും. ഈ ഗ്ലാസിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ കൈ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പാട് വരും, അതവിടെ എടുത്തെറിയും. സ്റ്റൈലിഷാണ്, പക്ഷേ കവറിട്ട് തന്നെ നമ്മൾ യൂസ് ചെയ്യേണ്ടി വരും. ഇത് ഓണായി വരാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നുണ്ടല്ലോ. ബട്ടൺസും കാര്യങ്ങളും ഡിസൈൻ ബാക്കിയെല്ലാം റിയൽമി 7 കണ്ടവർക്ക് അറിയാൻ പറ്റും. അതുപോലെ തന്നെയാണ് സാധനം ഉണ്ടാവുക. നമുക്ക് ഓപ്പൺ ചെയ്ത് ഇത് പ്രൊസസ്സർ എന്ന് പറയുമ്പോൾ സ്നാപ്ഡ്രാഗൺ 662 പ്രൊസസ്സറാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് കാണിച്ചു തരുന്ന ഒരു പ്രൊസസ്സറാണ്. അതിൽ തന്നെ പെർഫോമൻസ് ഇതിൽ നമുക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കാം. നമുക്ക് ഇതിന് ശേഷം എന്തായാലും ഗെയിം കളിച്ച് നോക്കാം. പബ്ജിയോ അല്ലെങ്കിൽ COD എന്തെങ്കിലും കളിച്ച് നോക്കാം. പബ്ജി ബാൻഡാണ്, എന്നാലും നമുക്ക് കളിച്ച് നോക്കാം. എന്തായാലും കുഴപ്പമൊന്നും വരില്ല. പിന്നെ ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ എന്ന് പറയുന്നത് 16 MB ക്യാമറയാണ്. ഇപ്പം പറയാൻ പറ്റുമായിരുന്നു. ഇൻജക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും ഒരേ സമയത്ത് ഇടാം. 256 GB വരെ എക്സ്പാൻഡബിൾ ആണ് മെമ്മറി. ഓക്കെ, ഇപ്പം ഏകദേശം എല്ലാ ഫീച്ചേഴ്സൊക്കെ ഞാനൊക്കെ പറഞ്ഞത്. നമുക്ക് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് നോക്കാം. അതുപോലെ ഹീറ്റിംഗ്